പ്രിയമുള്ളവരെ, മുരിക്കാശ്ശേരി അൽഫോൺസ ഹോസ്പിറ്റൽ 28 വർഷം പൂർത്തീകരിക്കുകയാണ്. 28-ാമത് വാർഷികം ആചരിക്കുന്ന, ആഘോഷിക്കുന്ന അൽഫോൺസ ആശുപത്രിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ 1000 ആശംസകൾ അറിയിക്കുകയാണ്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചും ഏറെ ഹൃദയബന്ധമുള്ള ഒരാശുപത്രിയാണ് അൽഫോൺസ. അതായത് സമരിറ്റൻ ആശുപത്രി, പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സമരിറ്റൻ ആശുപത്രി അന്ന് ചികിത്സയ്ക്ക് പോയത് ഞാൻ എപ്പോഴും ഓർക്കുകയാണ്. ഞാൻ മുരിക്കാശ്ശേരിയിൽ പഠനം നടത്തിയിരുന്ന കാലഘട്ടത്തിൽ, കുടിയേറ്റ കാലഘട്ടം മുതലേ ആ മേഖലയിൽ ആതുര ശുശ്രൂഷ രംഗത്ത് ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തനം ആരംഭിച്ച സമരിറ്റൻ ഹോസ്പിറ്റൽ പിന്നീട് അൽഫോൺസ ഹോസ്പിറ്റൽ എന്നുള്ള നിലയിലേക്ക് പരിവർത്തനപ്പെട്ട് ഒട്ടേറെ സാധ്യതകൾ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം, കൂടുതൽ ആളുകളെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ ഏർപ്പെടുത്തപ്പെട്ടതിന് ശേഷം ഇപ്പോൾ 28 വർഷം പൂർത്തീകരിക്കുന്നു എന്നുള്ളതാണ്. പാലിയേറ്റീവ് കെയർ രംഗത്ത് ഇടുക്കി ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല സേവനമാണ് അൽഫോൺസ ആശുപത്രിയുടെ ഭാഗമായി കിട്ടുന്നത്. ആയിരക്കണക്കിന് പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ, അത് മറ്റ് യാതൊരു വിഭാഗീയതയുമില്ലാതെ ഏതൊരാൾക്കും കടന്നു ചെല്ലാവുന്ന ഒരു ധർമ്മസ്ഥാപനമായി ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നു. വളരെ ആശ്വാസകരമാണ്. അതോടൊപ്പം തന്നെ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടിയും അതുപോലെ ഹൃദ്രോഗ ചികിത്സയ്ക്ക് വേണ്ടിയും ഒക്കെയും ആളുകൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ ആശുപത്രി വളർന്നിരിക്കുകയാണ്. എല്ലാ രംഗത്തും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന തരത്തിലേക്ക് സേവനങ്ങൾ നിലനിൽക്കുന്നു. ഹൈറേഞ്ചിൻ്റെ ഒരു തൊടുകൂടി തന്നെയാണ് ഈ ആരോഗ്യ ശുശ്രൂഷാ കേന്ദ്രം. മുരിക്കാശ്ശേരിയുടെ ഒരു സമ്പത്താണ്. തീർച്ചയായും 28 വർഷങ്ങൾ പൂർത്തീകരിക്കുന്നു എന്നുള്ളത് അമ്മയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനിക്കത്തക്ക ഒരു നേട്ടം തന്നെയാണ്. FCC കോൺഗ്രിഗേഷൻ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട സിസ്റ്റർമാർ, അവരുടെ എല്ലാ തരത്തിലുമുള്ള മാനേജ്മെൻ്റ് വൈദഗ്ധ്യവും ഒക്കെയും ഈ സ്ഥാപനത്തിലുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ വലിയ പ്രചോദനമാണ്. ഹൈറേഞ്ചിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടമായി നിൽക്കുന്ന ഈ ആശുപത്രി ആദ്യം കോതമംഗലം രൂപതയായിരുന്നു, പിന്നീട് ഇപ്പോൾ ഇടുക്കി രൂപതയായുമാണ്. ഇതിനുശേഷവും നല്ല നിലയിൽ തന്നെ മുമ്പോട്ട് പോകുന്ന ഈ ആശുപത്രിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും 1000 ആശംസകൾ ഒരിക്കൽ കൂടി നടന്നുകൊണ്ട്